ഗുഡ് മോർണിംഗ്. കോർപ്പറേറ്റ് റെഗുലേഷൻസ് എന്ന സബ്ജക്റ്റിലെ ഫോർമേഷൻ ഓഫ് എ കമ്പനി എന്ന ചാപ്റ്റർ അടുത്ത ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കമ്പനികളാണെങ്കിൽ ഇഷ്യൂ ചെയ്യേണ്ട അല്ലെങ്കിൽ പ്രിപ്പയർ ചെയ്യേണ്ട മൂന്നാമത്തെ ഡോക്യുമെൻറ്റിനെ കുറിച്ചിട്ടാണ് ഡിസ്കഷൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്, പ്രോസ്പെക്ടസിനെ കുറിച്ചിട്ട്. പ്രോസ്പെക്ടസ് എന്ന് പറഞ്ഞാൽ ഒരു കമ്പനിക്ക് ആവശ്യമായിട്ടുള്ള ഫണ്ട് പബ്ലിക്കിൽ നിന്ന് മൊബിലൈസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പബ്ലിക്കിന് ഷെയർസിനുള്ള ആപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ ഇഷ്യൂ ചെയ്യുന്നതിനേക്കാളും മുമ്പ് അവർ പ്രിപ്പയർ ചെയ്യേണ്ടിയിരിക്കുന്ന ഒരു ഡോക്യുമെൻറ്റിനെ വിളിക്കുന്ന പേരാണ് പ്രോസ്പെക്ടസ് എന്ന് പറയുന്നത്. ഇറ്റ് ഈസ് എ ഇൻവിറ്റേഷൻ ടു ദ പബ്ലിക് ടു സബ്സ്ക്രൈബ് ദ ഷെയർസ് ഓർ ഡിബഞ്ചേഴ്സ് ഓഫ് എ കമ്പനി. കമ്പനിയിലെ ഷെയർസും ഡിബഞ്ചേഴ്സും വാങ്ങാനായിട്ട് അവരെ ഇൻവൈറ്റ് ചെയ്യുക, അവരെ ഇൻസ്പയർ ചെയ്യുക, മോട്ടിവേറ്റ് ചെയ്യുക, അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ഡോക്യുമെൻറ്റിനെ വിളിക്കുന്ന പേരാണ് പ്രോസ്പെക്ടസ് എന്ന് വിളിക്കുന്നത്. അതിൻ്റെ ഫീച്ചേഴ്സും അതുപോലെ ഒബ്ജക്റ്റീവ്സും പ്രൊവിഷൻസും ഒക്കെയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. ഇനി അതിൻ്റെ കണ്ടിന്യൂവേഷൻ ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് എന്ന് പറയുന്നത് കണ്ടൻസ് ഓഫ് പ്രോസ്പെക്ടസ്. ഒരു പ്രോസ്പെക്ടസിൽ മിനിമം ഉണ്ടായിരിക്കേണ്ട കണ്ടൻസ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അത് കുറച്ച് പോയിന്റുകളായിട്ടാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് ജനറൽ ഇൻഫർമേഷൻ ആണ്. ഓക്കെ, ഫസ്റ്റ് വൺ ഈസ് ജനറൽ ഇൻഫർമേഷൻ. അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നത് വെച്ചാൽ നെയിംസ് ആൻഡ് അഡ്രസ് ഓഫ് ദി രജിസ്റ്റേർഡ് ഓഫീസ് ഓഫ് ദി കമ്പനി, കമ്പനി സെക്രട്ടറി, ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ, ഓഡിറ്റേഴ്സ്, ലീഗൽ അഡ്വൈസേഴ്സ്, ബാങ്കേഴ്സ്, ട്രസ്റ്റേഴ്സ്, അണ്ടർ റൈറ്റേഴ്സ് ആൻഡ് സച്ച് അതർ പേഴ്സൺ ആസ് മേ ബി പ്രിസ്ക്രൈബ്ഡ്. കമ്പനിയുടെ ഓഫീസിൻ്റെ സെക്രട്ടറിയുടെ, CFOയുടെ, ഓഡിറ്റേഴ്സിൻ്റെ, ലീഗൽ അഡ്വൈസേഴ്സ്, ബാങ്കേഴ്സ്, ട്രസ്റ്റി, അണ്ടർ റൈറ്റേഴ്സ് ഇവരുടെയൊക്കെ നെയിമും അഡ്രസ്സും കൃത്യമായിട്ട് അതിൽ മെൻഷൻ ചെയ്തിരിക്കണം. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചത് പ്രോസ്പെക്ടസ് വായിച്ചിട്ടാണ് ഒരു ഇൻവെസ്റ്റർ ആ കമ്പനിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തണോ നടത്തണ്ടേ എന്നുള്ള ഡിസിഷൻ എടുക്കാനായിട്ട് പറ്റുക. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ എന്തെങ്കിലും വേണമെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്തിട്ട് ഡീറ്റെയിൽസ് കൃത്യമായിട്ട് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. നെക്സ്റ്റ്, ഡേറ്റ് ഓഫ് ഓപ്പണിംഗ് ആൻഡ് ക്ലോസിംഗ് ഓഫ് ദി ഇഷ്യൂ ആൻഡ് ഡിക്ലറേഷൻ എബൌട്ട് ദി ഇഷ്യൂ ഓഫ് അലോട്ട്മെൻറ്റ് ലെറ്റേഴ്സ് ആൻഡ് റീഫണ്ട്സ് എന്നിട്ടാണ് നമുക്ക് ഈ കമ്പനിയുടെ ഷെയർസ് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് പറ്റുക. അതായത് കൃത്യമായിട്ട് ഡേറ്റ് പറയുന്നത് ഈ ദിവസം തൊട്ട് ഈ ദിവസം വരെ അതിനുള്ളിൽ അപ്ലൈ ചെയ്യുന്നവർക്ക് മാത്രമേ ഷെയർസ് കിട്ടുള്ളൂ എന്നുള്ള ഡേറ്റ് അത് കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അതുപോലെ കിട്ടിയത് അലോട്ട്മെൻറ്റ് നമ്മൾ പഠിച്ചിട്ടുണ്ട്, അലോട്ട്മെൻറ്റ് എല്ലാവർക്കും കിട്ടില്ല. ഓവർ സബ്സ്ക്രിപ്ഷനൊക്കെ ആണെങ്കിൽ ചിലവർ നമ്മൾ ഒഴിവാക്കും, അണ്ടർ സബ്സ്ക്രിപ്ഷൻ ആണെങ്കിൽ ആ ഇഷ്യൂ മൊത്തത്തിൽ ക്യാൻസൽ ചെയ്യും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ന് തൊട്ടാണ് ഇതിൻ്റെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക, എന്നാണ് ലാസ്റ്റ് ഡേറ്റ്, അത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് ഷെയർസ് കിട്ടിയോ കിട്ടിയില്ലേ എന്നുള്ളത് എന്ന് നമുക്ക് അറിയാനായിട്ട് പറ്റും. അതുപോലെ ഓവർ സബ്സ്ക്രിപ്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് റീഫണ്ട് ഉണ്ടെങ്കിൽ അതിന്ന് തിരിച്ച് കിട്ടും. ആ കാര്യങ്ങളൊക്കെ അതിനുള്ള പീരീഡ് ഇന്ന ദിവസത്തിനുള്ളിൽ കിട്ടും, ഇന്ന ദിവസത്തിൽ അലോട്ട്മെൻറ്റ് ലിസ്റ്റ് ഇടും, അത് കഴിഞ്ഞിട്ട് ഇത്ര ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് റീഫണ്ട് തരുന്നൊക്കെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഈ പ്രോസ്പെക്ടസിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. A statement by the board of directors about the separate bank account where all monies received out of the issue are to be transferred. അതുപോലെ നമ്മളിപ്പോൾ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ അപ്ലിക്കേഷൻ്റെ കൂടെ അപ്ലിക്കേഷൻ മണിയും കൂടി നമ്മൾ കൊടുക്കണം കമ്പനിക്ക്. അത് കഴിഞ്ഞിട്ട് പിന്നെ അലോട്ട്മെൻറ്റുകൾ പിന്നെ ഡ്യൂ ആക്കിയതിന് ശേഷം കൊടുത്താൽ മതി. ഫസ്റ്റ് നമ്മൾ അപ്ലിക്കേഷൻ മണി കൊടുക്കണം. ആ അപ്ലിക്കേഷൻ മണി അതിന് വേണ്ടിയിട്ട് റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനി എന്ത് ചെയ്യണം, സെപ്പറേറ്റ് ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യും വേണം. ആ അക്കൗണ്ട് ഡീറ്റെയിൽസ് നമ്മുടെ പ്രോസ്പെക്ടസിൽ മെൻഷൻ ചെയ്യും വേണം. എ സ്റ്റേറ്റ്മെൻറ്റ് അത് പറഞ്ഞു ഡിസ്ക്ലോഷർ ഓഫ് ഡീറ്റെയിൽസ് ഓഫ് ഓൾ മണി ഔട്ട് ഓഫ് ദി പ്രീവിയസ് ഇഷ്യൂ. അതുപോലെ നമ്മൾ മുമ്പ് ഇതുപോലെ ഇഷ്യൂ ചെയ്തിട്ട് അതിൽ ഇപ്പോഴും എന്തെങ്കിലും ബാലൻസ് ഉണ്ടോ എന്നുള്ളത്, അതായത് ഇപ്പോൾ പ്രീവിയസ് ഇഷ്യൂ നടത്തിയിട്ട് അതിൽ കുറച്ച് എമൗണ്ട് ബാലൻസ് ഉണ്ട് പക്ഷെ തികയാത്തത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇപ്പോൾ വീണ്ടും ഫ്രഷ് ഇഷ്യൂ നടത്തിയിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ പ്രീവിയസ് ഇഷ്യൂ നടത്തിയിട്ടുണ്ടെങ്കിൽ ആ ഇഷ്യൂ വഴി എത്ര എമൗണ്ട് നമ്മൾ കളക്ട് ചെയ്തു, അത് എന്തെല്ലാം കാര്യങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്തു, ഇനി അതിലെന്തെങ്കിലും ബാക്കിയുണ്ടോ, ആ ഡീറ്റെയിൽസൊക്കെ ഇതിൽ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിരിക്കണം. ഡീറ്റെയിൽസ് എബൌട്ട് ദി അണ്ടർ റൈറ്റിംഗ് ഓഫ് ഷെയർസ്. അണ്ടർ റൈറ്റിംഗ് ഓഫ് ഷെയർസിന് അവർ എഗ്രിമെൻറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും പ്രോസ്പെക്ടസിൽ മെൻഷൻ ചെയ്തിരിക്കണം. എന്താണ് അണ്ടർ റൈറ്റിംഗ് ഓഫ് ഷെയർസ്? അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത ഷെയർസ് എന്ന് പറയുന്നത് 1 lakh ഷെയർസ് എന്ന് വിചാരിക്കുക. ഈ 1 lakh ഷെയർസ് മുഴുവൻ പബ്ലിക് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, സപ്പോസ് ഇപ്പോൾ 1 lakh ഷെയർസ് സബ്സ്ക്രൈബ് ചെയ്യാൻ കൊടുത്തിട്ട് ഇഷ്യൂ ചെയ്തിട്ട് അതിൽ 90,000 ഷെയർസ് മാത്രമേ സബ്സ്ക്രൈബ് ചെയ്തുള്ളൂ എന്ന് വിചാരിക്കുക. അപ്പോൾ അതെന്താണ്? അണ്ടർ സബ്സ്ക്രിപ്ഷൻ ആണ്. സാധാരണ നമ്മൾ എന്താ പഠിച്ചിരിക്കുന്നത്, അണ്ടർ സബ്സ്ക്രിപ്ഷൻ ആണെങ്കിൽ നമ്മൾ മൊത്തം അത് ക്യാൻസൽ ചെയ്യണം, കാരണം നമുക്ക് ആവശ്യത്തിനുള്ള കാശ് ഫുള്ള് കിട്ടിയിട്ടില്ല, നമ്മൾ വീണ്ടും പുതിയൊരു ഫ്രഷ് ഇഷ്യൂ നടത്തേണ്ടതായിട്ട് വരും.
പക്ഷേ ആ സമയത്ത് നമ്മൾ അണ്ടർ റൈറ്റിംഗ് ഓഫ് ഷെയർസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളും വേറൊരു അണ്ടർ റൈറ്റർ എന്നാണ് പറയുക, വേറൊരു കമ്പനിയും തമ്മിലൊരു എഗ്രിമെൻറ്റിൽ എൻ്റർ ചെയ്തിട്ടുണ്ടായിരിക്കണം. ഇതിന് മുമ്പ് തന്നെ ഇഷ്യൂ ചെയ്യുന്നതിനേക്കാളും മുമ്പ് തന്നെ ഒരു അണ്ടർ റൈറ്റിംഗ് എഗ്രിമെൻറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ കമ്പനിയും വേറൊരു കമ്പനിയും തമ്മിൽ, ആ വേറൊരു കമ്പനിയെ വിളിക്കുന്ന പേരാണ് അണ്ടർ റൈറ്റർ. അപ്പോൾ ഈ കമ്പനിയും അണ്ടർ റൈറ്ററും തമ്മിൽ ഉണ്ടാക്കേണ്ട ഒരു എഗ്രിമെൻ്റ് ആണ്. ആ എഗ്രിമെൻ്റ് പ്രകാരം നമ്മൾ ഇഷ്യൂ ചെയ്തിട്ട് അത് ഫുള്ളും പബ്ലിക് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പോർഷൻ ആരെടുക്കും? ഈ അണ്ടർ റൈറ്റർ സബ്സ്ക്രൈബ് ചെയ്യാം എന്നൊരു എഗ്രിമെൻ്റ് ആണ് അണ്ടർ റൈറ്റിംഗ് ഓഫ് ഷെയർസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ അങ്ങനെ അണ്ടർ റൈറ്റിംഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കമ്പനിയിൽ എന്തിൻ്റെ ഇഷ്യൂ വരില്ല, അണ്ടർ സബ്സ്ക്രിപ്ഷൻ എന്നൊരു പ്രശ്നം വരില്ല. ബൈ ചാൻസ് പബ്ലിക് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ബാക്കിയുള്ളത് ആരേറ്റെടുത്തോളും? ഈ അണ്ടർ റൈറ്റർ ഏറ്റെടുത്തോളും. അപ്പോൾ ഇത് ശരിക്കും ഇഷ്യൂ ചെയ്യുന്നേക്കാൾ മുമ്പ് തന്നെ നമ്മൾ ഈ അണ്ടർ റൈറ്ററായിട്ടൊരു എഗ്രിമെൻ്റ് ഉണ്ടാക്കണം. അതിൻ്റെ ഡീറ്റെയിൽസും പ്രോസ്പെക്ടസിൽ മെൻഷൻ ചെയ്യണം. അപ്പോൾ ഇൻവെസ്റ്റേഴ്സിനെ ഷുവറാണ്, എന്തായാലും ഇതിന് അണ്ടർ സബ്സ്ക്രിപ്ഷൻ എന്നൊരു കേസ് വരില്ല, ഈ പബ്ലിക് ഇഷ്യൂ ക്യാൻസൽ ചെയ്യുന്ന ഒരു പ്രശ്നം വരുന്നില്ല എന്നുള്ളത് ഉറപ്പ് ഇൻവെസ്റ്റേഴ്സിന് കിട്ടും. അതാണ് പറയുന്നത് ഡിസ്ക്ലോഷർ ഡീറ്റെയിൽസ് എബൌട്ട് ദി അണ്ടർ റൈറ്റിംഗ് ഓഫ് ദി ഇഷ്യൂ. ഇങ്ങനെ അണ്ടർ റൈറ്റിംഗ് ചെയ്തിട്ടുണ്ടോ അഥവാ ചെയ്തിട്ടുണ്ടെങ്കിൽ ആരായിട്ടാണ് കോൺട്രാക്ട് അണ്ടർ ചെയ്തിരിക്കുന്നത്, ആ ഡീറ്റെയിൽസൊക്കെ പ്രോസ്പെക്ടസിൽ മെൻഷൻ ചെയ്തിരിക്കണം. കൺസെൻറ്റ് ഓഫ് ഡയറക്ടേഴ്സ് ഓഡിറ്റേഴ്സ് ആൻഡ് ബാങ്കേഴ്സ്. അതുപോലെ ഡയറക്ടേഴ്സിനെയും ഓഡിറ്റേഴ്സിനും ബാങ്കേഴ്സിൻ്റെ ഒക്കെ കൺസെൻറ്റ് വേണം ഇങ്ങനെ പബ്ലിക് ഇഷ്യൂ നടത്തിക്കോളൂ, ഞങ്ങൾക്ക് യാതൊരു ഒബ്ജെക്ഷനും ഇല്ല എന്നൊരു കൺസെൻറ്റ് ഈ ആൾക്കാരുടെ കയ്യിൽ നിന്നൊക്കെ നമ്മൾ മേടിച്ചു വെക്കണം. ദ അതോറിറ്റി ഫോർ ദി ഇഷ്യൂ ഓൺ ആൻഡ് ദി ഡീറ്റെയിൽസ് ഓഫ് ദി റിസൊല്യൂഷൻ പാസ്. അതുപോലെ പ്രോസ്പെക്ടസ് ഇഷ്യൂ ചെയ്തിട്ടുള്ളത് റെസൊല്യൂഷൻ മീറ്റിങ്ങിൽ പാസ്സാക്കിയിട്ട് അതിനവർക്ക് റൈറ്റ് കിട്ടിയിട്ടില്ലേ എന്നുള്ളത്, അതിൻ്റെ ലീഗൽ ഫോർമാലിറ്റി ഒക്കെ ഫുൾഫിൽ ചെയ്തിട്ടില്ലേ. നമ്മൾ നേരത്തെ പഠിച്ചല്ലോ, കഴിഞ്ഞ ദിവസം പഠിച്ചതാണ്, ഇതിൻ്റെ ഒരു കോപ്പി രജിസ്ട്രാർ ഓഫ് കമ്പനീസിൽ രജിസ്റ്റർ ചെയ്യണം, ആളതിൽ സാറ്റിസ്ഫൈഡ് ആയതിന് ശേഷമേ നമുക്കത് വാലിഡായിട്ട് മാറാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ആ ലീഗൽ ഫോർമാലിറ്റീസ് ഒക്കെ ഫുൾഫിൽ ചെയ്തിട്ടുണ്ടല്ലോ, അത് നമ്മൾ ഇന്നലെ പഠിച്ചല്ലോ, അതിൻ്റെ മുകളിൽ ഒരു ഡിക്ലറേഷൻ ചെയ്തിട്ടുണ്ടോ, അത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടെന്ന് എഴുതണം. പ്രൊസീജർ ആൻഡ് ടൈം ഷെഡ്യൂൾ ഫോർ അലോട്ട്മെൻറ്റ് ആൻഡ് ഇഷ്യൂ ഓഫ് സർട്ടിഫിക്കറ്റ്സ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, എന്നാണ് നമ്മളിപ്പോൾ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് എന്നാണ് അലോട്ട്മെൻറ്റ് കിട്ടി എന്നുള്ളൊരു കൺഫർമേഷൻ കിട്ടുക. അതുപോലെ നമ്മൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് കിട്ടണം, ഷെയർ സർട്ടിഫിക്കറ്റ് കിട്ടണം. നമുക്ക് എന്തെങ്കിലും ഒരു തെളിവ് വേണ്ടേ, ഈ ഒരു കമ്പനിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി എന്ന് പറയുന്ന തെളിവാണ് ഷെയർ സർട്ടിഫിക്കറ്റ്. ഇപ്പോൾ അത് ഡിജിറ്റൽ ഫോർമാറ്റിലൊക്കെയാണ് നമുക്ക് കിട്ടുക, അത് എത്ര ദിവസത്തിനുള്ളിൽ നമുക്ക് റിസീവ് ചെയ്യും, ആ കാര്യങ്ങളും അതിൽ മെൻഷൻ ചെയ്തിരിക്കണം. കഴിഞ്ഞിട്ടില്ല ജനറൽ ഇൻഫർമേഷൻ, ഇനിയും പോയിൻറ്റ്സ് ഉണ്ട്, അത് അടുത്ത സ്ലൈഡിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം പഠിച്ചത് എന്താണ്, എല്ലാവരുടെയും നെയിമും അഡ്രസ്സും കൃത്യമായിട്ട് മെൻഷൻ ചെയ്യണം. എത്ര ദിവസം തൊട്ട് എത്ര ദിവസം വരെ നമുക്കിപ്പോൾ ഷെയർസ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റും, അലോട്ട്മെൻറ്റ് ഡീറ്റെയിൽസും റീഫണ്ട് മണിയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നിന്ന് കിട്ടുമെന്ന് കൃത്യമായിട്ട് മെൻഷൻ ചെയ്യണം. അതിനായിട്ടൊരു സെപ്പറേറ്റ് ബാങ്ക് അക്കൗണ്ട് തുടങ്ങണം. അപ്ലിക്കേഷൻ മണി അലോട്ട്മെൻറ്റ് മണിയൊക്കെ റിസീവ് ചെയ്യാനായിട്ട് സെപ്പറേറ്റ് ബാങ്ക് അക്കൗണ്ട് തുടങ്ങണം, അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കണം. പ്രീവിയസ് ഇഷ്യൂ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കണം, അണ്ടർ റൈറ്റിംഗ് നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇഷ്യൂ ഡീറ്റെയിൽസ് കൊടുക്കണം. ഡയറക്ടേഴ്സിൻ്റെയും അതുപോലെ ഓഡിറ്റേഴ്സിൻ്റെയും ബാങ്കേഴ്സിൻ്റെയും കൺസെൻറ്റ് നമ്മൾ വാങ്ങണം. അതുപോലെ പ്രോസ്പെക്ടസ് ഇഷ്യൂ ചെയ്യാനുള്ള എല്ലാ ലീഗൽ ഫോർമാലിറ്റീസിനും നമ്മൾ സാറ്റിസ്ഫൈ ചെയ്തിട്ടില്ലേ എന്നുള്ളൊരു കാര്യം അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കണം. അലോട്ട്മെൻറ്റിൻ്റെ ടൈം ഷെഡ്യൂളും അതുപോലെ എത്ര ദിവസത്തിനുള്ളിലാണ് നമുക്ക് ഷെയർ സർട്ടിഫിക്കറ്റ് കിട്ടുക, ആ ഡീറ്റെയിൽസും അതിൽ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിരിക്കണം. നെക്സ്റ്റ് ഈസ് ക്യാപിറ്റൽ സ്ട്രക്ചർ ഓഫ് ദി കമ്പനി. ആ കമ്പനിയുടെ ക്യാപിറ്റൽ സ്ട്രക്ചർ എങ്ങനെയാണ്, നമ്മൾ ക്യാപിറ്റൽ സ്ട്രക്ചർ എന്താണെന്നൊക്കെ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിൽ പഠിച്ചിട്ടുള്ളതാണ്. ആ കമ്പനി ഏതൊക്കെ സോഴ്സസൊക്കെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്, ലൈബിലിറ്റികളൊക്കെ എന്തോരം ഉണ്ട്, ലോങ് ടേം എത്രയുണ്ട്, ഷോർട്ട് ടേം എത്രയാണ്, കൃത്യമായിട്ട് ക്യാപിറ്റൽ സ്ട്രക്ചർ നോക്കിയാൽ മനസ്സിലാകും. അപ്പോൾ ഒരു ഇൻവെസ്റ്റർ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നതിനേക്കാളും മുമ്പ് വേണമെങ്കിൽ ആ ക്യാപിറ്റൽ സ്ട്രക്ചർ കൃത്യമായിട്ട് പഠിക്കാനുള്ള സൗകര്യം പ്രോസ്പെക്ടസിൽ നിന്ന് കിട്ടും. മെയിൻ ഒബ്ജക്ട്സ് ഓഫ് പബ്ലിക് ഓഫർ ആൻഡ് ടേംസ് ഓഫ് ദി പ്രസൻറ്റ് ഇഷ്യൂ. ഏത് ഇപ്പോൾ എന്ത് പർപ്പസിന് വേണ്ടിയിട്ടാണ്, ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു കമ്പനിയാണെങ്കിൽ അവർക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഫണ്ട് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് പബ്ലിക് ഇഷ്യൂ നടത്തുന്നത് നമുക്കറിയാം. അതേസമയം ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിക്കും വേണമെങ്കിൽ പബ്ലിക് ഇഷ്യൂ നടത്താം. അങ്ങനെ പബ്ലിക് ഇഷ്യൂ നടത്തുന്നത് എന്ത് പർപ്പസിന് വേണ്ടിയിട്ടാണ്, എന്തൊക്കെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അല്ലെങ്കിൽ എന്തൊക്കെ പർപ്പസ് എന്തൊക്കെ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ടാണ് ഈ ഇഷ്യൂ നടത്തുന്നത് കൃത്യമായിട്ട് അതിൽ മെൻഷൻ ചെയ്തിരിക്കണം. എന്നാലാണ് ഇൻവെസ്റ്റേഴ്സിനോട് ഉറപ്പ് കിട്ടുള്ളൂ അവരുടെ ഫണ്ട് മിസ് യൂട്ടിലൈസ് ചെയ്യാണ്ട് പ്രോഫിറ്റബിളായിട്ട് യൂട്ടിലൈസ് ചെയ്യുമെന്നൊരു ഉറപ്പ് അതേ കൂടെ അവർക്ക് അഷ്വർ ചെയ്യാനായിട്ട് പറ്റും. ദെൻ പർട്ടിക്കുലേഴ്സ് റിലേറ്റിംഗ് ടു ദി മാനേജ്മെൻറ്റ് പെർസെപ്ഷൻ ഓഫ് റിസ്ക് ഫാക്ടേഴ്സ്, ജെസ്റ്റേഷൻ പീരിയഡ്, എക്സ്റ്റെൻഡ് ഓഫ് പ്രോഗ്രസ് ഇൻ ദ പ്രോജക്ട്, ഡെഡ്ലൈൻസ് ഫോർ ദി കംപ്ലീഷൻ ഓഫ് ദി പ്രോജക്ട്സ് എക്സെട്ര.
അതായത് മാനേജ്മെന്റ് പെർസെപ്ഷൻ ഓഫ് റിസ്ക് ഫാക്ടേഴ്സ്, മാനേജ്മെന്റിന് റിസ്കിനോടുള്ള ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ്. ചില മാനേജ്മെന്റ് ഉണ്ടാവും റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്തത്, അതായത് റിസ്ക് എടുത്താൽ നമുക്ക് എന്ത് കൂടും, റിട്ടേൺ കൂടും, അത് ഉറപ്പാണ്. നിങ്ങൾക്ക് റിസ്ക് എടുക്കാൻ താല്പര്യമുണ്ടോ, നിങ്ങളുടെ റിട്ടേൺ കൂടും. പക്ഷെ ചില മാനേജ്മെന്റിന് റിസ്കി വെഞ്ചേഴ്സ് അണ്ടർടേക്കൺ ചെയ്യാനായിട്ട് പേടിയുണ്ടാവും, അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് റിട്ടേണും കുറയും. അപ്പോൾ ഇൻവെസ്റ്റേഴ്സ് ഇവാലുവേറ്റ് ചെയ്യും, ഞാൻ ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ പോകുന്ന എൻ്റെ കമ്പനിയുടെ മാനേജ്മെന്റിനെ റിസ്ക് ടേക്കിംഗ് താല്പര്യമുള്ളതാണോ അല്ലാത്തതാണോ എന്നുള്ളത്. അവർക്ക് റിസ്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരുടെ റിട്ടേൺ കൂടും, പ്രോഫിറ്റബിലിറ്റി കൂടും. റിസ്ക് എടുക്കാൻ താല്പര്യമില്ലെങ്കിൽ റിട്ടേൺ കുറയും, പ്രോഫിറ്റബിലിറ്റി കുറയും. അപ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് മെൻഷൻ ചെയ്യണം. ജെസ്റ്റേഷൻ പീരീഡ്, ജെസ്റ്റേഷൻ പീരീഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയത് എന്ന് തിരിച്ചു കിട്ടും, അതിനെ വിളിക്കുന്ന പേരാണ് ജെസ്റ്റേഷൻ പീരീഡ്. ആ ഒരു കാലയളവ് അതാണ് അത്, അത് എത്രത്താളമുണ്ട്. ദെൻ പ്രോഗ്രസ് ഇൻ ദ പ്രോജക്റ്റ്, ഈ പ്രോജക്റ്റിൻ്റെ പ്രോഗ്രസ് എന്താണ്, എത്രത്തോളമാണ്, എന്നാണ് ഈ പ്രോജക്റ്റ് അവസാനിക്കുക, ഇക്കാര്യങ്ങളൊക്കെ നമ്മളതിൽ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിരിക്കണം. അടുത്തത് മിനിമം സബ്സ്ക്രിപ്ഷൻ എമൗണ്ട് പേയബിൾ ബൈ ഓഫ് പ്രീമിയം ഇഷ്യൂ ഓഫ് ഷെയർസ് അതർ ദാൻ ക്യാഷ് എക്സെട്ര. അതുപോലെ മിനിമം സബ്സ്ക്രിപ്ഷൻ എത്രയാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്, അതുപോലെ എത്ര പ്രീമിയത്തിലാണെങ്കിൽ അത് എത്ര എമൗണ്ട് ആണ് നമുക്ക് പേ ചെയ്യുന്നത്, ഇഷ്യൂ ഓഫ് ഷെയർസ് അതർ ദാൻ ക്യാഷ് അങ്ങനെ എന്തെങ്കിലും ഓപ്ഷൻ കമ്പനി ഫോളോ ചെയ്യുന്നുണ്ടോ, ആ കാര്യങ്ങൾ കൃത്യമായിട്ട് മെൻഷൻ ചെയ്യണം. ഡീറ്റെയിൽസ് ഓഫ് ദി ഡയറക്ടേഴ്സ്, ഡയറക്ടേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഇതിലുണ്ടായിരിക്കണം. ഡിസ്ക്ലോഷർ ഓഫ് പ്രൊമോട്ടേഴ്സ് കോൺട്രിബ്യൂഷൻ, നമ്മുടെ പ്രൊമോട്ടേഴ്സിൻ്റെ കോൺട്രിബ്യൂഷനൊക്കെ നമ്മൾ ഫസ്റ്റ് ചാപ്റ്ററിൽ പഠിച്ചിട്ടുണ്ട്. എസ് എ പ്രൊമോട്ടർ പ്രൊമോഷൻ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ് അണ്ടർടേക്കൺ ചെയ്യേണ്ടതെന്നുള്ളത്, അതെന്തൊക്കെയാണ് ഇവർ ചെയ്തേക്കുന്ന കാര്യങ്ങളും അതിൽ കൃത്യമായിട്ട് മെൻഷൻ ചെയ്യണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ജനറൽ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞ കണ്ടന്റിൽ വരേണ്ടത്. ഓക്കെ, ക്യാപിറ്റൽ സ്ട്രക്ചറിനെ കുറിച്ച് കൃത്യമായിട്ട് മെൻഷൻ ചെയ്യണം. എന്ത് പർപ്പസിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു പബ്ലിക് ഓഫർ നടത്തിയെന്നുള്ളത് കാര്യം മെൻഷൻ ചെയ്യണം. ദെൻ റിസ്ക് എടുക്കാൻ താല്പര്യമുണ്ടോ, ജെസ്റ്റേഷൻ പീരീഡ് എത്രയാണ്, പ്രസൻറ്റ് സ്റ്റാറ്റസ് ഓഫ് ദി പ്രോജക്റ്റ്, ഡേറ്റ് ഓഫ് കംപ്ലീഷൻ ഓഫ് ദി പ്രോജക്റ്റ്, അതൊക്കെ കൃത്യമായിട്ട് മെൻഷൻ ചെയ്യണം. മിനിമം സബ്സ്ക്രിപ്ഷൻ എമൗണ്ട് ഓഫ് പ്രീമിയം, അതുപോലെ ഷെയർസ് അതർ ദാൻ ക്യാഷ്, ഇഷ്യൂ ഓഫ് ഷെയർസ് അതർ ദാൻ ക്യാഷ്, അങ്ങനെ എന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് മെൻഷൻ ചെയ്യണം. ഡയറക്ടേഴ്സിൻ്റെ ഡീറ്റെയിൽസ് മെൻഷൻ ചെയ്യണം. ഇതുവരെ പ്രൊമോട്ടേഴ്സ് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് അതെല്ലാം മെൻഷൻ ചെയ്താലേ ഒരു ഇൻവെസ്റ്റർക്ക് ഈ ഒരു ജനറൽ ഇൻഫർമേഷൻ വായിച്ച് നോക്കിയാൽ അവർക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കാനായിട്ടുള്ള സപ്പോർട്ടിംഗ് ഡാറ്റ ഇതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഒന്നാമത്തെ കണ്ടൻറ്റാണ് ജനറൽ ഇൻഫർമേഷൻ. സെക്കൻഡ് വൺ ഈസ് റിപ്പോർട്ട്സ് ഓഫ് ഫിനാൻഷ്യൽ ഇൻഫർമേഷൻ. അതിലെ അതായത് ഫിനാൻഷ്യൽ ഇൻഫർമേഷനെ കുറിച്ചുള്ള റിപ്പോർട്ടാണ് നമ്മൾ രണ്ടാമതായിട്ട് കൊടുക്കേണ്ടത്. അതിനെന്താ വരിക എന്ന് വെച്ചാൽ, റിപ്പോർട്ട്സ് ബൈ ദി ഓഡിറ്റേഴ്സ് ഓഫ് ദി കമ്പനി വിത്ത് റെസ്പെക്ട് ടു ഇറ്റ്സ് പ്രോഫിറ്റ് ആൻഡ് ലോസസ് അസറ്റ്സ് ആൻഡ് ലയബിലിറ്റീസ് എക്സെട്ര. ഓഡിറ്റേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ആ കമ്പനിയുടെ പ്രോഫിറ്റിൻ്റെ ലോസിനെ കുറിച്ചിട്ടും അസറ്റ് ലയബിലിറ്റീസിനെ കുറിച്ചിട്ടും കൃത്യമായിട്ട് റിപ്പോർട്ട് നമ്മളിതിൽ മെൻഷൻ ചെയ്തിരിക്കണം. കാരണം പല ഇൻവെസ്റ്റേഴ്സും കഴിഞ്ഞ വർഷങ്ങളിലത്തെ പ്രോഫിറ്റും ലോസൊക്കെ നോക്കിയിട്ടായിരിക്കും ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കുക. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണെന്ന് അവർക്ക് ഉറപ്പ് കിട്ടിയാലേ അവർക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് എടുക്കാനായിട്ട് രണ്ടാമതൊന്നും ചിന്തിക്കേണ്ട ഒരു ആവശ്യമില്ല. അതേസമയം ഒരു കമ്പനി ലോസ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണെങ്കിൽ അവർക്ക് സബ്സ്ക്രിപ്ഷൻ കിട്ടാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് കൊടുക്കണം. റിപ്പോർട്ട് റിലേറ്റിംഗ് ടു ദി പ്രോഫിറ്റ്സ് ആൻഡ് ലോസസ് ഓഫ് ഫോർ ഈച്ച് ഓഫ് ദി ഫൈവ് ഫിനാൻഷ്യൽ ഇയേഴ്സ് ഇമ്മീഡിയറ്റ്ലി പ്രിസീഡിംഗ് ദ ഫിനാൻഷ്യൽ ഇയർ ഓഫ് ദി ഇഷ്യൂ ഓഫ് പ്രോസ്പെക്ടസ്. ഈ പ്രോസ്പെക്ടസ് ഇഷ്യൂ ചെയ്യുന്ന കൊല്ലത്തിൻ്റെ മുമ്പത്തെ 5 വർഷത്തെ ഫൈനൽ അക്കൗണ്ട്സ് കൃത്യമായിട്ട് നമ്മളിതിൽ, അതായത് റിപ്പോർട്ട്സ് റിലേറ്റഡ് ടു പ്രോഫിറ്റ് ഓർ ലോസ്, അത് ഫൈനൽ അക്കൗണ്ട്സ് തന്നെയാണ്. ട്രേഡിംഗ് പി ആൻഡ് അക്കൗണ്ട് ആൻഡ് ബാലൻസ് ഷീറ്റ് നമ്മൾ കൃത്യമായിട്ട് അതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കണം. റിപ്പോർട്ട് മെയ്ഡ് ബൈ ദ ഓഡിറ്റേഴ്സ് അപ്പോൺ ദി പ്രോഫിറ്റ്സ് ആൻഡ് ലോസസ് ഫോർ ഈച്ച് ഓഫ് ദി ഫൈവ് ഇയേഴ്സ് ഫൈവ് ഫിനാൻഷ്യൽ ഇയേഴ്സ് ഇമ്മീഡിയറ്റ്ലി പ്രിസീഡിംഗ് ദ ഫിനാൻഷ്യൽ ഇയർ ഓഫ് ദി ഇഷ്യൂ ഓഫ് പ്രോസ്പെക്ടസ്. നമ്മൾ നേരത്തെ പറഞ്ഞത് നമ്മളുണ്ടാക്കിയ എല്ലാ ഫൈനൽ അക്കൗണ്ട്സും നമ്മളതിൽ എക്സിബിറ്റ് ചെയ്യണം. അതുപോലെ റിപ്പോർട്ട് ഓഫ് ദി ഓഡിറ്റേഴ്സ്, ഓഡിറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ആരാണ്, ഓഡിറ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രിപ്പയർ ചെയ്ത അക്കൗണ്ട്സൊക്കെ കറക്റ്റ് അല്ലേ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് വരുന്ന ഒരു എക്സ്റ്റേണൽ പാർട്ടിനെ വിളിക്കുന്ന പേരാണ് ഓഡിറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ രണ്ടാമത്തെ കേസിൽ എന്ത് പറഞ്ഞു, കഴിഞ്ഞ 5 വർഷത്തെ ഫൈനൽ അക്കൗണ്ട്സ് കൊടുക്കണം എന്ന് പറഞ്ഞു. അതിൻ്റെ കൂടെ എന്തുകൊണ്ടും വേണം ഈ ഓഡിറ്ററിൻ്റെ ഒരു ലെറ്ററും കൂടി വേണം, അതായത് ഈ 5 വർഷത്തെ ഫൈനൽ അക്കൗണ്ട്സൊക്കെ ഞാൻ വെരിഫൈ ചെയ്തതാണ്, അതിൽ പറഞ്ഞുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റും ഫെയറും ട്രൂവും ആണെന്നുള്ളൊരു ലെറ്ററും കൂടി അറ്റാച്ച് ചെയ്യണം. അല്ലെങ്കിൽ ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും ഏതൊരു ഫൈനൽ അക്കൗണ്ട് നല്ല പ്രോഫിറ്റ് എക്സിബിറ്റ് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് ഫൈനൽ അക്കൗണ്ട്സ് ആർക്ക് വേണമെങ്കിലും അതിൽ പബ്ലിഷ് ചെയ്യാം. അത് മാത്രം പോരാ, അത് ട്രൂ ആണെന്ന് സമ്മതിക്കുന്ന ഡിക്ലെയർ ചെയ്യുന്ന ഓഡിറ്ററിൻ്റെ ഒരു റിപ്പോർട്ടും കൂടിയും അതിൽ അറ്റാച്ച് ചെയ്യണം. ദെൻ റിപ്പോർട്ട്സ് അബൌട്ട് ദി ബിസിനസ് ഓർ ട്രാൻസാക്ഷൻസ് ടു വിച്ച് ദ പ്രൊസീഡ്സ് ഓഫ് ദി സെക്യൂരിറ്റീസ് ആർ ടു ബി
അപ്ലൈ അതായത് നമ്മളിപ്പോൾ എന്ത് പർപ്പസിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പബ്ലിക് ഇഷ്യൂ നടത്തിയത് അതിൻ്റെ റിപ്പോർട്ട്. അപ്പോൾ അതിനൊരു എസ്റ്റിമേറ്റഡ് എക്സ്പെൻസും എസ്റ്റിമേറ്റഡ് ഇൻകം ഒക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒരു പുതിയൊരു പ്രൊജക്റ്റ് അണ്ടർടേക്കൺ ചെയ്യാനാണ് നമ്മളിപ്പോൾ ആ പബ്ലിക് ഇഷ്യൂ നടത്തണമെന്ന് വെച്ചാൽ ആ പുതിയ പ്രൊജക്റ്റിൻ്റെ എക്സ്പെക്റ്റഡ് ഇൻകംസും അല്ലെങ്കിൽ എക്സ്പെക്റ്റഡ് ഇൻഫ്ലോയും ഔട്ട്ഫ്ലോയും കുറിച്ച് കൃത്യമായിട്ടൊരു റിപ്പോർട്ടും സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയ്ക്ക് നാല് കാര്യങ്ങളാണ് റിപ്പോർട്ട്സ് ഓഫ് ദി ഫിനാൻഷ്യൽ ഇൻഫർമേഷനിൽ വരുന്നത്. ഒന്ന്, കമ്പനിനെ അസറ്റ്സിനും ലൈബിലിറ്റീസിനെ കുറിച്ചിട്ട് കൃത്യമായിട്ട് റിപ്പോർട്ട് കൊടുക്കണം. കഴിഞ്ഞ 5 വർഷത്തെ ഫൈനൽ അക്കൗണ്ട്സ് ഉണ്ടായിരിക്കണം. ആ ഫൈനൽ അക്കൗണ്ട്സ് കറക്റ്റാണെന്നുള്ള ഓഡിറ്ററിൻ്റെ ഒരു ലെറ്റർ വേണം. അതുപോലെ ഇപ്പോൾ പുതുതായിട്ട് നമ്മൾ ഇഷ്യൂ എന്ത് പർപ്പസിന് വേണ്ടിയിട്ടാണോ ഷെയർസ് ഇഷ്യൂ ചെയ്തത് അതിൻ്റെ എസ്റ്റിമേറ്റഡ് ക്യാഷ് ഇൻഫ്ലോയും ഔട്ട്ഫ്ലോയും മെൻഷൻ ചെയ്യുന്ന റിപ്പോർട്ടും അതിൻ്റെ കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, നെക്സ്റ്റ് ഈസ് ഡിക്ലറേഷൻ ഓഫ് കംപ്ലയൻസ്. അതായത് ദ പ്രോസ്പെക്ടസ് ഷാൽ മേക്ക് എ ഡിക്ലറേഷൻ അബൌട്ട് ദി കംപ്ലയൻസ് ഓഫ് ദി പ്രൊവിഷൻസ് ഓഫ് ദി ആക്ട് ആൻഡ് ദി എ സ്റ്റേറ്റ്മെൻറ്റ് ടു ദി എഫക്ട് ദാറ്റ് നത്തിങ് ഇൻ ദ പ്രോസ്പെക്ടസ് ഈസ് കോൺട്രറി ടു ദ പ്രൊവിഷൻസ് ഓഫ് ദി ആക്ട്. അതായത് അതിലൊരു ഡിക്ലറേഷൻ വേണം. കംപ്ലയൻസ് എന്ന് വെച്ചാൽ ഞാനെല്ലാം എൻ്റെ കമ്പനി എല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്തിട്ടുണ്ട്, അതിനുള്ള എല്ലാ ലീഗൽ ഫോർമാലിറ്റീസും എല്ലാ പ്രൊവിഷൻസ് ഓഫ് ദി ആക്റ്റും ഞാൻ ഫോളോ ചെയ്തിട്ടാണ് ഈ പ്രോസ്പെക്ടസ് ഇഷ്യൂ ചെയ്തിരിക്കുന്നതെന്നും അതുപോലെ ആ പ്രോസ്പെക്ടസിലെ പ്രൊവിഷൻസിനെ കോൺട്രഡിക്ടറി ആയിട്ട് ഒന്നും മെൻഷൻ ചെയ്തിട്ടില്ല എന്നുമുള്ളൊരു ഡിക്ലറേഷൻ അതിൽ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. എന്നാലാണ് ഈ ഇൻവെസ്റ്റേഴ്സിന് ഒരു കോൺഫിഡൻസ് ഉണ്ടാവുള്ളൂ ഇതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിയമപ്രകാരം ട്രൂ ആണ്, അതിന് അൺഎത്തിക്കലായിട്ടോ അല്ലെങ്കിൽ ഇല്ലീഗലായിട്ടോ വേറെ ഒന്നും ഇതിൽ മെൻഷൻ ചെയ്തിട്ടില്ല എന്നുള്ള ഡിക്ലറേഷൻ അത് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. അതാണ് മൂന്നാമത്തെ കണ്ടൻറ് ആയിട്ട് വരുന്നത്. ദെൻ ദ ഫോർത്ത് കണ്ടൻറ് ഈസ് മാറ്റേഴ്സ് ആൻഡ് റിപ്പോർട്ട്സ് ആസ് പ്രിസ്ക്രൈബ്ഡ്. ദ പ്രോസ്പെക്ടസ് ഷാൽ സ്റ്റേറ്റ് സച്ച് അതർ മാറ്റേഴ്സ് ആൻഡ് സെറ്റ് ഔട്ട് അതർ റിപ്പോർട്ട്സ് ആസ് മേ ബി പ്രിസ്ക്രൈബ്ഡ് ബൈ ദ റൂൾസ് മെയ്ഡ് ബൈ ദ സെൻട്രൽ ഗവൺമെൻറ്. ഇനി ആ പീരീഡിൽ നമ്മൾ ഇത് പ്രോസ്പെക്ടസ് ഇഷ്യൂ ചെയ്യുന്ന സമയത്തുള്ള സെൻട്രൽ ഗവൺമെൻറ് ഇൻസ്ട്രക്ഷൻസ് പ്രകാരം എന്തെല്ലാം കാര്യങ്ങളും എന്തെല്ലാം റിപ്പോർട്ടുകളും എല്ലാമാണ് അത് ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നത് അതൊക്കെ നമ്മൾ ആ സമയത്ത് അത് ചിലപ്പോൾ മാറിക്കൊണ്ടിരിക്കും. ഓരോ ഗവൺമെൻറ് മാറുന്നതിനനുസരിച്ചിട്ട് അതിൽ നിന്ന് മോഡിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും, മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതിനനുസരിച്ചിട്ടുള്ള റിപ്പോർട്ട്സും മാറ്റേഴ്സും ഒക്കെ നമ്മൾ ആ സമയത്ത് ഇൻക്ലൂഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, അപ്പം നമ്മൾ കണ്ടൻസ് ഓഫ് ദി പ്രോസ്പെക്ടസിനെ മെയിനായിട്ട് നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ആദ്യത്തത് ജനറൽ ഇൻഫർമേഷനാണ്, രണ്ടാമത് ഫിനാൻഷ്യൽ ഇൻഫർമേഷൻ, ദെൻ ഡിക്ലറേഷൻ ഓഫ് കംപ്ലയൻസ് ആൻഡ് മാറ്റേഴ്സ് ആൻഡ് റിപ്പോർട്ട്സ് ആസ് പ്രിസ്ക്രൈബ്. അതായത് സമയത്ത് വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് എന്തെല്ലാം കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യിക്കാൻ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം നമ്മളതിൽ ഇൻക്ലൂഡ് ചെയ്യിക്കേണ്ടതായിട്ട് വരും. ഓക്കെ, നെക്സ്റ്റ് ഈസ് ടൈപ്സ് ഓഫ് പ്രോസ്പെക്ടസ്. അടുത്ത് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് പ്രോസ്പെക്ടസിൻ്റെ ടൈപ്സിനെ കുറിച്ചിട്ടാണ്. മെയിനായിട്ടും നാല് ടൈപ്പാണ് ഇത് പ്രോസ്പെക്ടസിനുള്ളത്. ഫസ്റ്റ് ടൈപ്പ് ഈസ് ഡീംഡ് പ്രോസ്പെക്ടസ് ഓർ പ്രോസ്പെക്ടസ് ബൈ ഇംപ്ലിക്കേഷൻ. ഒന്നാമത്തെ ടൈപ്പാണ് ഡീംഡ് പ്രോസ്പെക്ടസ്. മെയിനായിട്ട് അങ്ങനെ തന്നെയാണ് വിളിക്കാറ്, ഡീംഡ് പ്രോസ്പെക്ടസ് അല്ലെങ്കിൽ പ്രോസ്പെക്ടസ് ബൈ ഇംപ്ലിക്കേഷൻ. എ കമ്പനി ബൈ ഇഷ്യൂയിങ് ദ ബൾക്ക് ഓഫ് ദി ക്യാപിറ്റൽ ടു എ ഇൻ്റർമീഡിയറി ക്യാൻ കീപ് എവേ ഫ്രം ദി പ്രൊവിഷൻസ് ഓഫ് ദി ആക്ട്. അതായത് ഒരു കമ്പനിക്ക് വേണമെങ്കിൽ ഈ നമ്മൾ ഇഷ്യൂ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന ക്യാപിറ്റൽ ബൾക്കായിട്ട് ഒരു ഇൻ്റർമീഡിയറിയിലേക്ക് വിൽക്കാം. അപ്പോൾ നമുക്ക് പിന്നെ ഈ പ്രോസ്പെക്ടസ് ഇഷ്യൂ ചെയ്യുന്നതും അതുപോലെ അതിൻ്റെ സബ്സ്ക്രിപ്ഷൻ കാര്യങ്ങളും ഒക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും. അതാണ് പറയുന്നത് ബൈ ഇഷ്യൂവിങ് ദ ബൾക്ക് ഓഫ് ദ ക്യാപിറ്റൽ ടു എ ഇൻ്റർമീഡിയറി, വേറൊരു തേർഡ് പാർട്ടിക്ക് ബൾക്കായിട്ട് ഈ ക്യാപിറ്റൽ ഇഷ്യൂ ചെയ്യാം. ക്യാൻ കീപ് എവേ ഫ്രം ദി പ്രൊവിഷൻസ് ഓഫ് ദി ആക്ട്. This intermediary is called issuing house. അങ്ങനെ ഇതിനെ തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്ന ആ ഒരു ഇൻ്റർമീഡിയറി വിളിക്കുന്ന പേരാണ് issuing house എന്ന് വിളിക്കുന്നത്. The house then offered the shares to the public by means of advertisement of its own. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഈ ഇൻ്റർമീഡിയറി ആയ ഈ issuing house ഇതൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് ആളാണ് പിന്നെ ആ ഷെയേഴ്സ് പബ്ലിക്കിന് ഇഷ്യൂ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. Offered the shares to the public by means of advertisement of its own. നമ്മൾ സാധാരണ ഒരു കമ്പനി ചെയ്യുന്ന പോലെ തന്നെ അഡ്വർടൈസ്മെൻ്റ് വഴിക്ക് അത് പബ്ലിക്കിനെ ഇഷ്യൂ ചെയ്യും. എനി ഡോക്യുമെൻ്റ് ബൈ വിച്ച് ദ ഓഫർ ഫോർ സെയിൽ ടു ദ പബ്ലിക് ഈസ് മെയ്ഡ് ഷാൽ ബി ഡീംഡ് ടു ബി ദ പ്രോസ്പെക്ടസ് ഇഷ്യൂഡ് ബൈ ദ കമ്പനി. അപ്പോൾ ഈ ഇഷ്യൂവിങ് കമ്പനി എന്ത് ചെയ്യും, ഒരു ഡോക്യുമെൻ്റ് നമ്മൾ കമ്പനി പ്രോസ്പെക്ടസ് ഇഷ്യൂ ചെയ്യുന്ന പോലെ തന്നെ അതിലത്തെ കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ട് ഒരു ഡോക്യുമെൻ്റ് ഇഷ്യൂ ചെയ്യും. അതിനെ വിളിക്കുന്ന പേരാണ് ഡീംഡ് പ്രോസ്പെക്ടസ്. അത് പ്രോസ്പെക്ടസ് അല്ല, പ്രോസ്പെക്ടസ് ഇഷ്യൂ ചെയ്യുന്നത് ആരാണ്, കമ്പനിയാണ്. അത് ഇവിടെ കമ്പനിയല്ല ഇഷ്യൂ ചെയ്യുന്നത്, കമ്പനി അത് ആദ്യം തന്നെ ഒരു തേർഡ് പാർട്ടി ആയി ഇഷ്യൂവിങ് ഹൗസിന് കൊടുത്തു.
ആ ഇഷ്യൂയിങ് ഹൗസ് അത് മേടിച്ചിട്ട് പിന്നെ അത് സ്പ്ലിറ്റായിട്ട് ഓരോ പബ്ലിക്കിനായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ അവർ അഡ്വർടൈസ്മെൻ്റ് കൊടുക്കണം, അഡ്വർടൈസ്മെൻറ്റിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കണം. അങ്ങനെ ആ ഡീറ്റെയിൽസ് മെൻഷൻ ചെയ്യുന്ന ആ ഡോക്യുമെൻറ്റിനെ വിളിക്കുന്ന പേരാണ് ഡീംഡ് പ്രോസ്പെക്ടസ്. എനി ഡോക്യുമെൻറ്റ് ബൈ വിച്ച് ദി ഓഫർ ഫോർ സെയിൽ ടു ദ പബ്ലിക് ഈസ് മേഡ് ഷാൽ ബി ഡീംഡ് ടു ബി എ പ്രോസ്പെക്ടസ് ഇഷ്യൂഡ് ബൈ ദ കമ്പനി. All enactments and rules of law as to contents and liability of misstatement shall apply accordingly. നമ്മുടെ പ്രോസ്പെക്ടസിന് കുറേ പ്രൊവിഷൻസ് ഒക്കെ പഠിച്ചു, എന്ന കാര്യങ്ങൾ ചെയ്യണം, അതെല്ലാ കാര്യങ്ങളും അതിൻ്റെ കണ്ടൻസ് ഒക്കെ പഠിച്ചു, അതെല്ലാം ഈ പ്രോസ്പെക്ടസിലും ഈ ഡീംഡ് പ്രോസ്പെക്ടസിലും ഉണ്ടാകും. അതുപോലെ ഈ ഡീംഡ് പ്രോസ്പെക്ടസിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായാൽ നമ്മൾ മെയിൻ പ്രോസ്പെക്ടസിന് എന്തെല്ലാം പെനാലിറ്റിയാണ് ചാർജ് ചെയ്യുക, അത് ഇതിനും ബാധകമായിരിക്കും. ആ പെനാലിറ്റി നമ്മൾ ഇത് കഴിഞ്ഞിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ ഡീംഡ് പ്രോസ്പെക്ടസ് ആയാലും അതിന് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ പ്രൊവിഷൻസും ഏതിനും ബാധകമാണ്. ആക്ട് ശരിക്കല്ല, കമ്പനി ഇഷ്യൂ ചെയ്യുന്ന പ്രോസ്പെക്ടസിന് ബാധകമായിട്ടുള്ള എല്ലാ ആക്ടിൻ്റെ പ്രൊവിഷൻസും ഈ ഡീംഡ് പ്രോസ്പെക്ടസിനും അപ്ലിക്കബിൾ ആണ്. ഡീംഡ് പ്രോസ്പെക്ടസ് ഷുഡ് ബി സൈൻഡ് ബൈ ടു ഡയറക്ടേഴ്സ് ഓഫ് ദി കമ്പനി. ഇങ്ങനെ ഡീംഡ് പ്രോസ്പെക്ടസ് നമ്മൾ ഇഷ്യൂ ചെയ്യുമ്പോൾ നമ്മുടെ കമ്പനി രണ്ട് ഡയറക്ടേഴ്സ് അത് ഇഷ്യൂ ചെയ്യണം. കാരണം ശരിക്കും ഇത് ആ ഇഷ്യൂയിങ് ഹൗസിൻ്റെ ഷെയർസ് അല്ല, മെയിൻ കമ്പനി അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്, പക്ഷേ അത് അവർക്ക് വേണ്ടിയിട്ട് ഇഷ്യൂയിങ് ഹൗസ് ഇഷ്യൂ ചെയ്യണം എന്നുള്ളു. അങ്ങനെ ഒരു ഡീംഡ് പ്രോസ്പെക്ടസ് ഇഷ്യൂ ചെയ്യുമ്പോൾ നമ്മുടെ മെയിൻ കമ്പനിയിൽ അറ്റ്ലീസ്റ്റ് ടു ഡയറക്ടേഴ്സെങ്കിലും അതിലെ സൈൻ ചെയ്തിരിക്കണം. അതാണ് ഒന്നാമത്തെ ടൈപ്പ് ഓഫ് പ്രോസ്പെക്ടസ് ആയിട്ട് വരുന്നത്, ഡീംഡ് പ്രോസ്പെക്ടസ്. കമ്പനി ബൾക്കായിട്ട് ആദ്യം ഒരു തേർഡ് പാർട്ടിക്ക് ആ കമ്പനിയിലെ എല്ലാ ഷെയർസും വിൽക്കുന്നു. അത് കഴിഞ്ഞിട്ട് അതിന് വിളിക്കുന്ന പേരാണ് ഇഷ്യൂയിങ് ഹൗസ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ആ ഇഷ്യൂയിങ് ഹൗസ് എന്ത് ചെയ്യും, അത് പബ്ലിക്കിന് ഇഷ്യൂ ചെയ്യും. അങ്ങനെ ഇഷ്യൂ ചെയ്യുമ്പോൾ അവരുണ്ടാക്കുന്ന ആ ഡോക്യുമെൻറ്റിനെ വിളിക്കുന്ന പേരാണ് ഡീംഡ് പ്രോസ്പെക്ടസ് എന്ന് വിളിക്കുന്നത്. ഒരു ഒറിജിനൽ കമ്പനി ഇഷ്യൂ ചെയ്യുന്ന പ്രോസ്പെക്ടസിന് അപ്ലിക്കബിൾ ആയിട്ടുള്ള എല്ലാ പ്രൊവിഷൻസും ഇതിനും അപ്ലിക്കബിൾ ആണ്. ഓക്കെ, സെക്കൻഡ് ടൈപ്പ് ഈസ് ഷെൽഫ് പ്രോസ്പെക്ടസ്. രണ്ടാമത്തെ നമുക്ക് ഒന്നാമത്തത് കഴിഞ്ഞ് രണ്ടാമത്തെ ഷെൽഫ് പ്രോസ്പെക്ടസ് നോക്കാം. എനി ക്ലാസ് ഓർ ക്ലാസസ് ഓഫ് കമ്പനീസ് പ്രിസ്ക്രൈബ്ഡ് ഇൻ ദി സെബി. സെബി എന്ന് പറഞ്ഞാൽ എന്താണ്, സെക്യൂരിറ്റീസ് എക്സ്ചേഞ്ച് ബോർഡ് ഓഫ് ഇന്ത്യ. മേ ഫയൽ എ ഷെൽഫ് പ്രോസ്പെക്ടസ് വിത്ത് ദ രജിസ്ട്രാർ ഓഫ് കമ്പനി അറ്റ് ദ സ്റ്റേജ് ഓഫ് ദി ഫസ്റ്റ് ഓഫർ ഓഫ് സെക്യൂരിറ്റീസ് ഫോർ എ പീരീഡ് ഓഫ് 1 ഇയർ. അതായത് സെബി പ്രിസ്ക്രൈബ് ചെയ്യുന്ന 13 ക്ലാസ് ഓർ ക്ലാസസ് ഓഫ് കമ്പനീസ് ഉണ്ട്, അതൊരു ലിസ്റ്റ് ഉണ്ട്, ആ ലിസ്റ്റ് നിങ്ങൾ ബൈ ഹാർട്ട് പഠിക്കേണ്ട ആവശ്യമില്ല. ആ ലിസ്റ്റിലുള്ള കമ്പനികൾക്ക് എന്ത് ഫയൽ ചെയ്യാം, ഷെൽഫ് പ്രോസ്പെക്ടസ് എന്ന് പറഞ്ഞ പ്രോസ്പെക്ടസ് ഫയൽ ചെയ്യാം, എവിടെ, രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെ അവിടെ. അറ്റ് ദ സ്റ്റേജ് ഓഫ് ദി ഫസ്റ്റ് ഓഫർ ഓഫ് സെക്യൂരിറ്റീസ്, നമ്മൾ ഏറ്റവും ആദ്യം പബ്ലിക് ഇഷ്യൂ നടത്തില്ലേ, ആ സമയത്ത് അവർ പ്രോസ്പെക്ടസ് എന്ന് പറഞ്ഞിട്ടുള്ള ഫയൽ ചെയ്യുന്നത് ഷെൽഫ് പ്രോസ്പെക്ടസ് എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഫയൽ ചെയ്യാം ഫോർ എ പീരീഡ് ഓഫ് 1 ഇയർ. അതിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് 1 ഇയർ ആണ്. നോ ഫർദർ ഇഷ്യൂ ഓഫ് പ്രോസ്പെക്ടസ് ഈസ് റിക്വയർഡ് ഇൻ റെസ്പെക്ട് ഓഫ് സബ്സീക്വൻറ്റ് ഓഫർ ഫോർ എ പീരീഡ് ഓഫ് 1 ഇയർ. അപ്പോൾ അതായത് ഇപ്പോൾ സപ്പോസ് നമ്മൾ 2021 സ്റ്റാർട്ടിങ്ങിലാണ് ഇങ്ങനെ ഷെൽഫ് പ്രോസ്പെക്ടസ് എന്ന് പറഞ്ഞിട്ട് രജിസ്ട്രാർ ഓഫ് കമ്പനീസിൽ നമ്മൾ ഫയൽ ചെയ്തതെന്ന് വിചാരിക്കുക. അതിൻ്റെ വാലിഡിറ്റി 1 ഇയർ എന്ന് പറയുമ്പോൾ ഇക്കൊല്ലം മുഴുവനും നമുക്കതിന് വാലിഡിറ്റി ഉണ്ട്. അതെല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല, സെബി പ്രിസ്ക്രൈബ് ചെയ്യുന്ന ക്ലാസ്സസ് ഉണ്ട്, സെർട്ടൈൻ ക്രൈറ്റീരിയ സാറ്റിസ്ഫൈ ചെയ്യുന്ന കമ്പനികൾക്ക് മാത്രമേ അത് ഇഷ്യൂ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ഇഷ്യൂ ചെയ്ത് ഷെൽഫ് പ്രോസ്പെക്ടസ് 2021 January ഇഷ്യൂ ചെയ്താലേ ഇക്കൊല്ലം തന്നെ വേറെ ഏതെങ്കിലും ഓഫർ, പബ്ലിക് ഓഫർ വന്നാൽ ഞാൻ വീണ്ടും എന്ത് ഇഷ്യൂ ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഇഷ്യൂവിന് സെക്കൻഡ് ഇഷ്യൂവിനോ അല്ലെങ്കിൽ അതിന് തുടർന്ന് വരുന്ന ഇഷ്യൂകൾക്കൊന്നും പുതുതായിട്ടൊരു പ്രോസ്പെക്ടസ് ഇഷ്യൂ ചെയ്യേണ്ട, ഈ പണ്ടത്തെ പ്രോസ്പെക്ടസ് തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. മനസ്സിലായില്ലേ? അപ്പോൾ അതെന്തായിരിക്കണം, ഷെൽഫ് പ്രോസ്പെക്ടസ് ആയിരിക്കണം. അതുപോലെ അത് എല്ലാ കമ്പനികൾക്കും എൻജോയ് ചെയ്യാനായിട്ട് പറ്റില്ല. സെബി പ്രിസ്ക്രൈബ് ചെയ്യുന്ന 13 ക്ലാസ് ഓഫ് കമ്പനികൾക്ക് മാത്രമേ ഈ ഫെസിലിറ്റി എൻജോയ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് 1 ഇയർ ആണ്. ആ ഒരു വർഷത്തിനുള്ളിൽ അവർ പിന്നെയും എന്തെങ്കിലും പബ്ലിക് ഇഷ്യൂ നടത്തുകയാണെങ്കിൽ അവർക്ക് വീണ്ടും പ്രോസ്പെക്ടസ് ഇഷ്യൂ ചെയ്യേണ്ട ആവശ്യമില്ല. അതിനെ വിളിക്കുന്ന പേരാണ് ഷെൽഫ് പ്രോസ്പെക്ടസ്. ദ കമ്പനി ഷാൽ ഓൾസോ ഫയൽ എ ഇൻഫർമേഷൻ മെമ്മോറാണ്ടം കണ്ടെയ്നിങ് ഓൾ മെറ്റീരിയൽ ഫാക്ട്സ് റിലേറ്റിംഗ് ടു ദി ന്യൂ ചേഞ്ചസ് ക്രിയേറ്റഡ്, ചേഞ്ച് ഇൻ ദ ഫിനാൻഷ്യൽ പൊസിഷൻ എക്സെട്ര പ്രയർ ടു ദി ഇഷ്യൂ ഓഫ് സെക്കൻഡ് സബ്സീക്വൻറ്റ് ഓഫർ. അത് മാത്രമേ പ്രത്യേകതയുള്ളൂ. നമ്മളിപ്പോൾ രണ്ടാമത്തെ 2021 January ഇഷ്യൂ ചെയ്തപ്പോൾ ഞാൻ ഷെൽഫ് പ്രോസ്പെക്ടസ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ജൂണിൽ വീണ്ടും പബ്ലിക്കേഷൻ നടത്തുകയാണെങ്കിൽ നമുക്ക് വീണ്ടും പ്രോസ്പെക്ടസ് ഇഷ്യൂ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ എന്ത് ഇഷ്യൂ ചെയ്യണം, എന്ത് ഫയൽ ചെയ്യണം, ഇൻഫർമേഷൻ മെമ്മോറാണ്ടം എന്ന് പറഞ്ഞ ഡോക്യുമെൻറ്റ് നമ്മൾ ഫയൽ ചെയ്യണം. കാരണം നമ്മൾ കുറച്ച് ടൈം കഴിഞ്ഞല്ലോ
ജനുവരി തൊട്ട് മെയ് വരെയുള്ള കാലയളവിൽ എന്തെല്ലാം ചേഞ്ചസ് ആണ് ഫിനാൻഷ്യൽ പൊസിഷനിൽ ഉണ്ടായേക്കുന്നത്, എന്തെല്ലാം പുതിയ ചേഞ്ചസ് ആണ് കമ്പനിയുടെ ഉള്ളിൽ ഉണ്ടായേക്കുന്നത്, അതൊക്കെ ഇൻകോർപ്പറേറ്റ് ചെയ്യിപ്പിച്ചിട്ട് ഒരു ഇൻഫർമേഷൻ മെമ്മോറാണ്ടം അവർ ഫയൽ ചെയ്താൽ മതി. പ്രോസ്പെക്ടസ് ഫയൽ ചെയ്യേണ്ട, നമ്മൾ ജാനുവരിയിൽ ഫയൽ ചെയ്ത പ്രോസ്പെക്ടസിൽ നിന്ന് എന്തെങ്കിലും പുതുതായിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഉൾക്കൊള്ളിപ്പിച്ചിട്ട് ഒരു ഇൻഫർമേഷൻ മെമ്മോറാണ്ടം മാത്രം അവർ ഫയൽ ചെയ്താൽ മതിയാവും. ഓക്കെ, അതാണ് രണ്ടാമത്തെ ടൈപ്പ് ഓഫ് പ്രോസ്പെക്ടസ് എന്ന് പറയുന്നത് ഷെൽഫ് പ്രോസ്പെക്ടസ്. പുതുതായി അതിൻ്റെ പീരീഡ് 1 ഇയർ ആണ്. ആ 1 ഇയർ ഒരു തവണ ഷെൽഫ് പ്രോസ്പെക്ടസ് ഫയൽ ചെയ്താൽ ആ കൊല്ലത്തിൽ പിന്നെ വേറെ ഏതെങ്കിലും പബ്ലിക് ഇഷ്യൂ വരാണെങ്കിൽ ഇത് ഈ പ്രോസ്പെക്ടസ് തന്നെ നമുക്ക് ഇഷ്യൂ ചെയ്യാം. ആ കാലയളവിൽ എന്തെങ്കിലും ചേഞ്ചസ് വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഇൻഫർമേഷൻ മെമ്മോറാണ്ടം എന്നൊരു ഡോക്യുമെൻ്റ് മാത്രം അവർ അതിൽ ഫയൽ ചെയ്താൽ മതിയാവും. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് പ്രോസ്പെക്ടസ് പഠിച്ചു കഴിഞ്ഞു, ഡീംഡ് പ്രോസ്പെക്ടസും ഷെൽഫ് പ്രോസ്പെക്ടസും. ഓക്കെ, താങ്ക് യു.